ജീവൻ. അപ്പൊ നമ്മൾ ഇന്ന് എങ്ങോട്ടാ ജഹാന് പോണത്? സ്നോ പാർക്ക് കേട്ടോ. അപ്പൊ ജോന് കുറെ നാളായിട്ടുള്ള ആഗ്രഹമാണ് എനിക്ക് സ്നോയിൽ കളിക്കണം എന്നുള്ള കാര്യമേ. അപ്പൊ ഇപ്പൊ മണാലി ഷിംല വരെയൊക്കെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഓടിപ്പോയിട്ട് വരാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അന്വേഷിച്ചു വന്നപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ഈ സിൽവർ സ്ട്രോമിന്റെ അടുത്ത് സ്നോ സ്ട്രോം എന്ന് പറഞ്ഞിട്ട് അതിന്റെ പള്ളിയിലിട്ടത് കേട്ടത്. അപ്പൊ പിന്നെ ഒന്നും നോക്കില്ല, നമ്മളെല്ലാരും കൂടെ പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാൻ വെച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുവാണേ. അപ്പൊ രാവിലെ ഇപ്പൊ ഏകദേശം ഒരു 7 മണി അടുത്താവാൻ വേണ്ടി പോണ്. അപ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ മാക്സിമം ട്രാഫിക് ഇല്ലാത്ത രീതിയിൽ നമ്മുടെ ഈ എറണാകുളം ഒന്ന് കടക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമ്മളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം സ്നോ ഏതാണ്ട് -10 ഡിഗ്രി വരെയൊക്കെ പോകും എന്നാ കേൾക്കുന്നത്. ജോലി കുറെ നാളത്തായിട്ടുള്ള ആഗ്രഹമാണ് മഞ്ഞിൽ കളിക്കാന്നുള്ളത്. അതപ്പോ നടക്കും. അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങൾ ഇനി അങ്ങോട്ട് കാണാം അല്ലേ ജഹാനുവേ? അപ്പൊ നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി ശരവണ ഭവനിലേക്ക് വന്നിരിക്കുവാണ്. അപ്പൊ എല്ലാവർക്കും വിശന്ന് ഇങ്ങനെ കൊട്ടല് കരിഞ്ഞിരിക്കുവാണ്. അപ്പൊ നോക്കി വന്നപ്പോഴാണ് നമ്മുടെ ശരവണ ഭവൻ എത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ ഇവിടെ പാർക്ക് ചെയ്തു. ഇനി ഇറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കട്ടെ കേട്ടാ. ജോനൊക്കെ വയറ്റിന്ന് ഗുളുഗുളു ഒച്ച വരുന്നെന്നാ കേക്കുന്നത് അല്ലേ ജഹാനോ? അങ്ങനെ നമ്മള് ഫുഡൊക്കെ കഴിച്ച് പുറത്തോടെ ഇറങ്ങിയതാട്ടോ. നല്ല അടിപൊളി വട, അടിപൊളി നെയ്റോസ്റ്റ്. വട ഒന്നും പറയില്ല, കാരണം ചില സ്ഥലത്ത് ചെല്ലുമ്പോഴും നമുക്ക് ഇങ്ങനെ നല്ല ക്രിസ്പി മൊരിഞ്ഞ് നല്ല ചൂടോടെ അല്ലേ കിട്ടത്തുള്ളൂ. ഇത് അതേപോലത്തെ വടയായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. വയറും മനസ്സും നിറഞ്ഞു. പിന്നെ നമുക്ക് നേരെ അങ്ങ് സ്നോ പാർക്കിലേക്ക് വിടുക. അപ്പൊ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ പാർക്ക് ചെയ്ത സ്ഥലത്ത് ചെറുക്കാൻ വേണ്ടി ദൂരം എന്ന് പറയുമ്പോൾ പഴുത്ത് ഇങ്ങനെ കിടക്കുന്നത്. നമ്മളിതാ പറിച്ചു എന്താ നല്ല ചുമന്ന് നമ്മളപ്പോ ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയിരിക്കുവാണേ. ഉമ്മാന്റെ തട്ടുകട. അപ്പത്തെ ചായ പറഞ്ഞിട്ടുണ്ട്. ഈ സമയം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഭയങ്കര ഭംഗിയുള്ള ഒരു സ്ഥലത്ത് നിർത്തിയിരിക്കുവാണേ. ഇവിടെ ആദ്യം നോക്കി പൊക്കത്തേക്ക് നമ്മുടെ ഈ പൂവൊക്കെ ഇങ്ങനെ നിന്ന് വേണ്ട താഴെയൊക്കെ ഇതിൻ്റെ ഇതളൊക്കെ കിടക്കുവാണേ. ഇവിടെ ഒരു ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ അടുത്തായിട്ടാണ് ഇഷ്ടംപോലെ ബട്ടർഫ്ലൈ. ഇത്രമാത്രം ഈ മൊബൈൽ ക്ലിയർ ആവുന്ന അറിയത്തില്ല, പക്ഷെ നല്ല മഞ്ഞ കളറിലുള്ള എല്ലാ ബട്ടർഫ്ലൈസ് ഇങ്ങനെ പറന്ന് നടപ്പുണ്ട് ഇവിടെയൊക്കെ. ബട്ടർഫ്ലൈ റോഡില് ഫുള്ള് ബട്ടർഫ്ലൈ. റോഡില് മുഴുവൻ ബട്ടർഫ്ലൈ ആണ്. സൂപ്പർ. മഞ്ഞ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ. അതെ, ബട്ടർഫ്ലൈ ഡാം അല്ല പാർക്കാണല്ലോ, ബട്ടർഫ്ലൈ പാർക്ക്. പക്ഷെ ഇത് സ്പെസിഫിക് ആയിട്ടൊരു ഏരിയയിൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓടി നടക്കാൻ തോന്നുന്ന പുല്ലിട്ടാ. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഏതാണ്ടൊക്കെ എത്തി തുടങ്ങിയിരിക്കുന്നു. ഇതാണ് സ്നോ സ്ട്രോം. നമ്മളിപ്പോ സ്നോ സ്ട്രോമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇന്നലെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് തുടങ്ങാനുള്ള 10 മണിക്കാണ് ഓപ്പണിംഗ് ടൈം. നമ്മളിപ്പോൾ 10 മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെന്നിട്ട് ബാക്കി എങ്ങനെ വിശേഷങ്ങൾ നമുക്കറിയാം. വരുമ്പോഴേക്ക് സോക്സ് കമ്പൽസറി ആയിട്ട് നമ്മൾ കൊണ്ടുവരണം. അപ്പോൾ അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കി എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ജീവൻ എന്ത് ചെയ്യാൻ പോവാ? ഫിഷ് സ്പാ. അപ്പൊ
കാലൊക്കെ ഇവിടെ മുക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ എല്ലായിടത്തും മീനുകളൊക്കെ ഇങ്ങനെ ഓടി നടപ്പുണ്ട്. അപ്പൊ എന്താ ജിമ്മി ചെയ്യാൻ പോണേ നോക്കട്ടെ കേട്ടാ. ആദ്യം ഒരാള് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് വേറെ ആൾക്കാർ ചെയ്യണ വേണ്ട തീരുമാനിക്കാം. എന്താ ജീവ വെക്ക്, ജീവ വെക്ക് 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 കാല് വെക്കുന്ന സമയം. എന്താ ജീവ എന്താ പറ്റി? വെക്ക് കാല് വെക്ക്. എങ്ങനെയുണ്ട് കൊത്തുമ്പോ? എങ്ങനെയുണ്ട്? ആദ്യത്തെ ബുദ്ധിമുട്ടാണ്. എങ്ങനെയുണ്ട് ജി മസ്ത ആണോ? പറയും ചിരിച്ചോണ്ട് പറയും. നമ്മള് 10% ഡിസ്കൗണ്ട് ഓൺലൈൻ ടിക്കറ്റിന് കണ്ടത് കാരണം നമ്മൾ അങ്ങനെ ആ ടിക്കറ്റ് എടുത്തിട്ട് വന്നേട്ടോ. അപ്പോൾ അതുകൊണ്ട് വന്നിട്ട് നമ്മുടെ ഈ ടിക്കറ്റ് കൗണ്ടറിൽ കാണിക്കണം. അപ്പോൾ അവർ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ടിക്കറ്റ് കയ്യിലേക്ക് തരും. അതേപോലെ തന്നെ കിഡ്സിന് അവർ ഹൈറ്റ് കൂടെ മെഷർ ചെയ്യും. എന്നിട്ട് അവർ ആ ഒരു കിഡ്സ് കാറ്റഗറി തന്നെയാണോ എന്ന് അറിയത്തുള്ളൂ. അപ്പോൾ നമ്മളോട് പെട്ടെന്ന് ഓടിച്ചെല്ലാം പറഞ്ഞു. കാരണം ഇപ്പോൾ അടുത്ത ഷോ തുടങ്ങാൻ വേണ്ടി പോവാണ്, ഫസ്റ്റ് ഷോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നമ്മൾ 1 മണിക്കൂർ പിന്നെ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓടി അങ്ങ് വന്ന് കയറി. അപ്പോൾ അവർ പറഞ്ഞു എന്തായാലും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, ഒരു 5 മിനിറ്റ് എന്തായാലും നമുക്ക് ടൈം നഷ്ടമാവും. അപ്പോൾ നമ്മളോട് കയറണമെന്ന് ചോദിച്ചു. പറഞ്ഞാൽ ആ സാരിയില്ല. അപ്പോൾ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അയ്യോ ഇത്രയും 500 ചില്ലാൻ രൂപ കൊടുത്ത് വന്നിരിക്കുമല്ലേ, 500 രൂപ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അന്ന് 1 മണിക്കൂർ ആ കൂടെ കിട്ടണം. അപ്പോൾ അതിൻ്റെ ടൈം കുറച്ച് പോയില്ല എന്ന് ഓർത്തിട്ട് ഞാൻ ആദ്യം നമുക്ക് വേണ്ട, പക്ഷെ 5 മിനിറ്റ് പോയില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിന്ന്. പിന്നെ എല്ലാവരും നിർബന്ധിച്ചിട്ട് അങ്ങനെ നമ്മൾ കയറിയതാണ് കേട്ടോ. കയറി അകത്തോട്ട് നമ്മൾ കയറി കഴിഞ്ഞപ്പോഴേക്കും അവർ പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചെയ്യിച്ച് തന്നു. പെട്ടെന്ന് നമുക്ക് ഫുൾ നമ്മുടെ സോക്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഷൂ അവർ തന്നു, ജാക്കറ്റ് തന്നു, പാൻസ്, അതായത് ചെറിയ ട്രൗസർ ആണെങ്കിൽ അവർ വേറെ എക്സ്ട്രാ പാൻസ് ഒക്കെ തരും. അപ്പോൾ ഫുൾ സെറ്റപ്പായിട്ട് നമ്മൾ അകത്തോട്ട് കയറി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടോ. സ്നോ എല്ലാവരുടെ ഒരു ഡ്രീമാണ് സ്നോയിൽ കളിക്കുക എന്നുള്ളത്. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അവർ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി നമ്മളെ നിർത്തി. അങ്ങനെ ഫോട്ടോസൊക്കെ നമ്മൾ പല പോസിനൊക്കെ എടുത്തു. അപ്പോൾ എന്താ ചാർജെന്ന് പിന്നെ അറിഞ്ഞപ്പോഴുണ്ട് ചെറിയൊരു ഞെട്ടൽ വന്നത്. നല്ല സാരില്ല, ഒരു ഇച്ചിരി വലിയ സൈസിന് 200ഉം ചെറിയ സൈസിന് 150 അങ്ങനെയൊക്കെയാണ് അവർ ചാർജ് ചെയ്തത്. എന്നാലും നമ്മളെല്ലാവരും കൂടെ എന്തായാലും കിട്ടിയൊരവസരമല്ലേ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടെ ഒക്കെ ഒന്ന് പല പോസിലൊക്കെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത്. പിന്നെ നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ മഞ്ഞിൽ നടക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ തന്നെ പിള്ളേരൊക്കെ എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പല രീതിയിലൊക്കെ പിള്ളേരെ കൊണ്ട് പോസ് ചെയ്യിപ്പിച്ചു. അപ്പോൾ നമുക്കിങ്ങനെ ആ കൂടെ 1 മണിക്കൂറേ ഉള്ളൂ, എല്ലാത്തിലും കയറണം, എന്തൊക്കെ ചെയ്യും എന്നുള്ളൊരു ടെൻഷനായിരുന്നു ആദ്യം ഇതിൻ്റെ അതോട്ട് കയറി കഴിഞ്ഞപ്പോഴേക്കും. പിന്നെ ഒന്നും നോക്കിയില്ല, കിട്ടിയ സംഭവങ്ങളിലൊക്കെ നമ്മൾ ഓടി കയറി. ആദ്യം എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നുണ്ട്. പിന്നെ എല്ലാം നമുക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കുറച്ച് ചെറുതായിട്ട് ബ്രീത്ത് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് വന്നു. ഇതിങ്ങനെ മഞ്ഞല്ല, എന്തോ ഒരു ജോക്ക് കയറിയപ്പോൾ വെച്ചാൽ ഇത് പഞ്ചസാരയാണെന്നൊക്കെ ചോദിക്കുന്നത്. കാരണം അതേപോലെ ആയിരുന്നു ഇത് കിടന്നിരുന്നത്. ഒരു 1 ടൈം എക്സ്പീരിയൻസിന് എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ആ ഒരു ഇങ്ങനെ ജാക്കറ്റൊക്കെ ഇട്ട് മഞ്ഞിൽ കളിക്കുന്ന ഒരു ഫീലൊക്കെ കിട്ടാന്ന് പറയുന്നത് അത് ഭയങ്കര രസമാണ്. നമ്മൾ പിന്നെ നമ്മളിങ്ങനെ ആ ഒരു ട്യൂബിൽ ഇങ്ങനെ ഇങ്ങനെ താഴോട്ട് ഇറങ്ങുന്ന റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിലൊക്കെ കൂടുതലും അങ്ങനത്തെ റൈഡ്സാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലൊക്കെ നമ്മൾ കയറി. അതൊക്കെ ഭയങ്കര ഇഷ്ടമായി എല്ലാവർക്കും. ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ കുത്തനെ അങ്ങ് പോകുമ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കിടന്ന് എന്ന് പറഞ്ഞ് കയറി പൊളിക്കുമായിരുന്നു. ജോഹൂട്ടിന് ആദ്യം കുറച്ച് പേടിയായിരുന്നു കയറാനായിട്ട്. പിന്നെ നമ്മൾ പറഞ്ഞാണ് അവനെ കയറ്റിയത്. എന്നുവെച്ചാൽ 1 മണിക്കൂർ പോയത് അറിഞ്ഞില്ല. പക്ഷെ 1 മണിക്കൂറും നമുക്ക് അതിൻ്റെ അകത്ത് കറക്റ്റ് നിൽക്കാൻ പറ്റില്ല കേട്ടോ. ഏറ്റവും അവസാന സത്യത്തിൽ അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങിയത് ഞങ്ങളാണ്.
കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ സ്പ്രേ ചെയ്യണ പരിപാടി ഉണ്ട്. വെള്ളം ഇങ്ങനെ സൈഡിൽ കൂടെ ഒക്കെ സ്പ്രേ ചെയ്യാം. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. DJ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ അപ്പോൾ ഭയങ്കര ബ്രീത്ത് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്യൂ ആണ്. പിന്നെ ഈ നടക്കുമ്പോഴേക്കും ഈ താഴെ കിടക്കുന്ന മഞ്ഞ് പോലത്തെ അതുണ്ടല്ലോ, അത് നമ്മുടെ ഷൂവിൻ്റെ അകത്തോട്ടൊക്കെ കയറി. അപ്പോൾ സോക്സൊക്കെ നനഞ്ഞ് കാല് മരവിച്ച് തുടങ്ങി. 1 മണിക്കൂർ നമുക്ക് നിൽക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. -10 വരെ നമുക്കിവിടെ ഡിഗ്രി തണുപ്പ് അത്രയും പോകുന്നുണ്ട്. എന്നാലും കുറേ പേരൊക്കെ ഞങ്ങളെക്കാളും മുന്നേ കയറിയ ആൾക്കാരൊക്കെ 1 മണിക്കൂറാണ് മുന്നേ ചാടി പുറത്തിറങ്ങി. അവസാനപ്പോഴേക്കും എനിക്ക് തീരെ പറ്റാണ്ടായി. പോവാൻ 5 മിനിറ്റ് പോകണതിന് ഞാൻ ബഹളം വെച്ച് ഞാൻ അവസാനം 1 മണിക്കൂർ ആവണേ മുന്നേ ഇനി 15 മിനിറ്റ് പിന്നെ ഉണ്ടായിരുന്നു. നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചാടി പുറത്തോട്ട് ഇറങ്ങി. കാരണം അത്ര ബുദ്ധിമുട്ടായിരുന്നു അതിൻ്റെ അകത്ത് കുറച്ച് നിൽക്കാനായിട്ട്. എന്നാലും നമ്മൾ ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി നടന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കാണുക, എൻജോയ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ സ്നോ സ്റ്റോമിൽ കയറി തിരിച്ചിറങ്ങിയിട്ടാണ്. കയറിയപ്പോൾ നമ്മളൊരു 5 മിനിറ്റ് ലേറ്റായാലും കയറി. അപ്പം ഞാൻ പറഞ്ഞു 5 മിനിറ്റ് പോകുമല്ലോ, എന്ത് ചെയ്യും, 1 മണിക്കൂറിന് 5 മിനിറ്റ് പോയല്ലോ വിചാരിച്ചാൽ കഷ്ടപ്പെട്ട് സങ്കടപ്പെട്ട കയറി ഇത് കയറി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഏതാണ്ടൊക്കെ മതിയും കൊതി കിട്ടില്ല. കാരണം നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ ഏതാണ്ട് വല്ലാത്തൊരു സംഭവം അടിപൊളിയാണ്, രസമാണ്. പക്ഷെ എനിക്ക് കുറച്ച് ബ്രീത്തിങ് പ്രോബ്ലം. ഫസ്റ്റ് ടൈമാണ് -10 വരെ പോകണം. ആദ്യം അതിലേക്ക് പോയപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഫുള്ളിങ്ങനെ ഓടി നടന്ന് നമ്മൾ എൻജോയ് ചെയ്തത് സംഭവം രസമാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും സ്നോയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ള ആൾക്കാർ ഷിംല മണാലിയിലേക്ക് പോകാൻ പറ്റില്ല. ഇവിടേക്ക് വന്നിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് തന്നെയാണ് കേട്ടോ. ജൂഹിന്റെ ആഗ്രഹം തീർന്നാണ്. ഇവിടെ പ്രസന്നവതരമായി മുഖം കാണിച്ചത് ജൂഹിന്റെ ആഗ്രഹപ്രകാരമാണ് നമ്മൾ വന്നത്. ജൂഹിന്റെ ആഗ്രഹം സന്തോഷമല്ല. എങ്ങനെയുണ്ടാവും സ്നോയിൽ പോയിട്ട്? ഇഷ്ടപ്പെട്ടാ? ഇനി പോകണമെന്നുണ്ടാ? ആദ്യം വന്നത് മതി, എനിക്ക് സ്നോയിൽ പോയിട്ട് പക്ഷെ രസമായിരുന്നു. അങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ പ്രിന്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിന് 200ഉം ഇതിന് 150 വേണ്ടോ. അപ്പൊ ഒരു മെമ്മറി ആയിട്ട് നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് അഡൽട്ടിന് നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തോണ്ട് 10% ഓഫ് കിട്ടി. 550 എന്നുള്ളത് 495 അങ്ങനെ എന്തോ 90 അങ്ങനെ എന്തോ ആണ് നമുക്ക് അഡൽട്ടിന് വന്നത്. അതേപോലെ കിഡ്സിന് വന്നിട്ട് 441 അങ്ങനെ എന്താണ് കിഡ്സിന് വന്നത് കേട്ടോ. അപ്പോൾ 1 അവറാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ 1 അവറിൽ ലാസ്റ്റ് 10 മിനിറ്റ്സ് ഇങ്ങനെ DJ പോലെ. ബാക്കി കുറേ റൈഡ്സ് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, റൈഡ്സിലൊക്കെ കയറാം. അപ്പോൾ കുറച്ച് നേരം പിള്ളേർക്കൊരു നമുക്കൊക്കെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് സ്നോ സ്ട്രോം. അപ്പോൾ നിങ്ങൾ ഇതേപോലെ പിള്ളേർക്ക് മഞ്ഞിൽ കളിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വരാം, എൻജോയ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കമൻറ്റ്സ് ഒക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ വളരെ അടിപൊളി വീഡിയോ നമ്മൾ കാണുന്നതിൽ എല്ലാവർക്കും